മഹാകവി കുമാരനാശാൻ്റെ ദുരവസ്ഥ എന്ന കാവ്യം. മുമ്പോട്ടു കാലം കടന്നു പോയിടാതെ മുമ്പേ സ്മൃതികളാൽ കോട്ട കെട്ടി വമ്പാർന്നനാചാരമണ്ഡലഛത്രരായി നമ്പൂരാർ വാണരുളുന്ന നാട്ടിൽ കേരള ജില്ലയിൽ കേദാരവും കാടും ഓരും മലകളുമാർന്ന ദിക്കിൽ ക്രൂര മഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോരയാൽ ചോന്നെഴും ഏറനാട്ടിൽ വെട്ടുപാതകളിലൊന്നിൽ നിന്നുള്ളോ പൊട്ടി വളഞ്ഞു തിരിഞ്ഞു പോകും ഊടുവഴി ഞരമ്പൊന്നങ്ങൊരു ചെറുപാടത്തിൽ ചെന്നു കലാശിക്കുന്നു. പൊക്കം കുറഞ്ഞു വടക്കു പടിഞ്ഞാറെ പക്കത്തിൽ കുന്നുണ്ടതിൻ ചരിവിൽ ശുഷ്കതൃണങ്ങൾക്കിടയിലങ്ങിങ്ങായി നിൽക്കുന്നിതു ചില പാഴ്മരങ്ങൾ. കുറ്റിച്ചെടിയില പുൽത്തറയിൽ ചേർന്നു പറ്റിയിടക്കിടെ മിന്നിടുന്നു ഇറ്റിറ്റു വീണുള്ള ചോരക്കണങ്ങൾ പോൽ തെറ്റിപ്പഴത്തിൻ ചെറുകുലകൾ. അപ്പാഴ്മരങ്ങളും വാച്ചമുളകിൻ്റെ നൽപാകമാം കതിർ ഞാന്നു കാണായി കുപ്പായത്തിൽ തെറിച്ചോലും നിണമൊടും മുൽപ്പെട്ട മാപ്പിള കയ്യർ പോലെ ചെറ്റു ദൂരത്തച്ചരിവിലൊരു ജലം വറ്റിയ തോടാണതിൻ്റെ വക്കിൽ. ഒട്ടു കിഴക്കായൊരില്ലിക്കൂട്ടം തെന്നൽ തട്ടി വടക്കോട്ടു ചാഞ്ഞു നിൽപ്പൂ. വീണു പ്രരോഹമോരോന്നങ്കതിൽ പൊങ്ങിക്കാണുന്നു തേ നിശീതാഗ്രമോടും കാർക്കശ്യമേലുന്ന കുന്തം കലർന്നൊരു ഗൂർക്കപ്പട തന്നളീകം പോലെ. അങ്ങടുത്തായി മേഞ്ഞു നാളേറെയായി നിറം മങ്ങിപ്പതിഞ്ഞു പാഴ്പുല്ലുമാടം കാണാം ചെറുതായകലെ നിന്നാലൊരു കോണെന്ന പോലെ വയൽ വരമ്പിൽ. അന്തികത്തിൽ ചെല്ലും തോറും ഒരു ചൊവ്വും ചന്തവുമില്ല കുടിലു കണ്ടാൽ വൃത്തവും കോണും ചതുരവുമല്ലതിൽ എത്തി നോക്കിയിട്ടില്ല ശില്പി തന്ത്രം. വണ്ണം കുറഞ്ഞൊരു രണ്ടു ചാൺപൊക്കത്തിൽ മണ്ണു ചുവരുണ്ടകത്തു ചുറ്റും കോണും മുഴകളും തീർത്തിട്ടില്ലായതിൽ കാണുന്നു കൈവിരൽ പാടുപോലും. മുറ്റും കിഴക്കായി വീതി കുറഞ്ഞൊരു മുറ്റമതീനുണ്ടതിൽ മുഴുവൻ പറ്റിക്കറുകയും പർപ്പടകപ്പുല്ലും മറ്റു തൃണങ്ങളും മങ്ങി നിൽപ്പൂ. പൊട്ടക്കലമൊന്നിൽ നീരുമൊരു കരിച്ചട്ടിയും കാണാം വടക്കരികിൽ. കന്നു കടിച്ചില പോയി തല ചാഞ്ഞു നിന്നിടും തൈവാഴ തൻ ചുവട്ടിൽ. തിട്ടമിപ്പുല്ലു കുടിലിനും അമ്പരം മുട്ടി വളരുമരമനയ്ക്കും ചട്ടറ്റ വിത്തൊന്നു തന്നെ ഇതാ വിത്തു പൊട്ടി വന്നിടും പൊടിപ്പു തന്നെ. എന്തുള്ളു ഭേദമിതുകളിൽ പാർക്കുന്ന
ജന്തുക്കൾ താനും സഹചരല്ലോ. അന്തണനെ ചമച്ചുള്ളൊരു കൈയല്ലോ ഹന്ത നിർമ്മിച്ചു ചെറുമനെയും. ബാഹുവീര്യങ്ങളും ബുദ്ധിപ്രഭകളും സ്നേഹമൊലിക്കുമുറവകളും ആ ഹന്തയത്ര വിഫലമാക്കി തീർത്തു നീ ഹിന്ദുധർമ്മമേ ജാതി മൂലം. എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാർ, എത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും ക്രൂരയാം ജാതിയാൽ നൂനമലസിപ്പോയി കേരള മാതാവേ നിൻ വയറ്റിൽ. തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ. താണോ കിടക്കുന്നു നിൻ കുക്ഷിയിൽ ചാണ കാണാതെ 6-7 കോടിയിന്നും. എന്തിനു കേഴുന്നു ദീനയോ നീ ദേവി, എന്തു ഖേദിപ്പാൻ ദരിദ്രയോ നീ. ഹന്തയിജാതിയെ ഹോമിച്ചൊഴിച്ചാൽ നിൻ ചിന്തിതം സാധിച്ചു രത്നഗർഭേ. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽ പെട്ടാലും ദോഷമുള്ളോർ. കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തൊരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ഭേദങ്ങളറ്റ പൊരുളിനെ കാഹളമോതി വാഴ്ത്തിയിടുന്നു വേദം 4. വൈദികമാനികൾ മർത്യരിൽ ഭേദവും ഭേദത്തിൽ ഭേദവും ജൽപ്പിക്കുന്നു. എന്തൊരു വൈകൃതം ബ്രഹ്മവിദ്യേ നിന്നിലെന്താണി കാണുന്ന വൈപരീത്യം. നിർണയം നിന്നെപ്പോൽ പാരീലധോഗതി വിണ്ണവർ ഗംഗയ്ക്കുമുണ്ടായില്ല. പോകട്ടെ എന്തു പറവു കഥയിതു പോകട്ടെ മുൻചൊന്ന ലക്ഷണത്താൽ. കേവലം ശൂന്യമല്ല കുടിലുണ്ടതിൽ പാവങ്ങളായ പുലയരാരോ. തഞ്ചാറില്ലായതിലാളേറെ മുറ്റത്തു സഞ്ചരിക്കാറുമില്ലേറെയാരും. പാടത്തിറങ്ങും വഴി തന്നഹോ കഴൽ പാടേറ്റു നന്നേ തെളിഞ്ഞിട്ടില്ല. അല്ലെങ്കിലിങ്ങീ അടിമകൾ പേടിച്ചു മെല്ലെ നടപ്പതു മണ്ണറിയ. എല്ലാറ്റിലും തുച്ഛമല്ലോ ചെറുമക്കൾ പുല്ലുമിവർക്കു വഴി വഴങ്ങ. മറ്റുള്ളവർക്കായുഴാനും നടുവാനും കറ്റ കൊയ്യാനും മെതിക്കുവാനും പറ്റുമിക്കൂട്ടർ ഇരുകാലിമാടുകൾ മറ്റു കൃഷിപ്പണി ചെയ്യുവാനും. ഒന്നോർത്താൽ മാടും കയർക്കും ഇതുകളോടൊന്നായി അവറ്റയെ നാം ഗണിച്ചാൽ പാരം പവിത്രങ്ങൾ പായ്ക്കളിപ്പാവങ്ങൾ ദൂരത്തും തീണ്ടുള്ള നീചരല്ലോ. നാഗരിക നരലോകത്തിൻ ശ്യാമമാം ആകൃതി പൂണ്ട നിഴൽ കണക്കേ പ്രാകൃതർ താണോ കിടക്കുന്നു തേ ഇവർ ഏകാന്തദീപ്തമാമിക്കാലത്തും. എങ്കിലും ഹിന്ദുക്കളെന്നും ഇവരെ നാം ശങ്ക കൂടാതെ കഥിച്ചിടുന്നു. മുങ്ങിക്കിടക്കും കളിമണ്ണും നേരോർത്താൽ തുങ്കമാം പാറയുമൊന്നാമല്ലോ. അക്ഷരമെന്നതറിവീല
ചാത്തനും യക്ഷിയും പേയുമിവർക്കു ദൈവം. കുക്ഷിയിൽ കൊണ്ട കരിക്കാടിയല്ലാതെ നിക്ഷേപമായിവർക്കൊന്നുമില്ല. കൂറത്തരമില്ല താരുണ്യത്തിൽ ചിലർ കീറക്കരിത്തുണിച്ചീന്തൽ ചാർത്തി. നാണം മറയ്ക്കും ചിലർ നിജായുസ്സൊരു കോണകം കൊണ്ടു കഴിച്ചു കൂട്ടും. ഇപ്പോലെ കഷ്ടമധിവസിച്ചിടുന്നിതിപ്പോഴും ലക്ഷങ്ങൾ കേരളത്തെ. അപ്പാവങ്ങൾക്കുള്ളെടുപ്പിൻ്റെ കേമത്തമിപ്പുല്ലുമാടം പറയുമല്ലോ. എന്നാൽ കുടിലിലുമെന്തെങ്കിലും നന്മയൊന്നുണ്ടാം, ദൈവം ദയാലുവല്ലേ. സന്ദേഹമില്ലിങ്ങു സൗധങ്ങളിൽ നിന്നു പോന്നിപ്പോൾ ശാന്തതമേവുന്നുണ്ടാം. ഹന്ത ചാളയ്ക്കുള്ളിൽ മൂടി മറച്ചൊരു ചന്തമേറിടും വദനമല്ലേ. കാണുന്നു നോക്കിൻ പുറമ്പോള നീങ്ങാതെ ചേണുറ്റുമിന്നുന്ന പൂവു പോലെ. തറ്റുടുത്തൂരു മറഞ്ഞ മനോജ്ഞമാമൊറ്റക്കണങ്കാൽ മടക്കി വച്ചും മറ്റേ കഴൽ നിലത്തൂന്നിയ മുട്ടിന്മേൽ പറ്റിയ കൈത്തണ്ടിൻ ചെന്തളീരിൽ പൂമഞ്ചുവക്ത്രം ചരിച്ചുവച്ചും മറ്റേ ഓമൽ കൈത്താർ നിലത്തൂന്നിക്കൊണ്ടും കീറപ്പനമ്പായിൽ ആരോ മുഷിഞ്ഞൊരു കൂറ പുതച്ചു കുനിഞ്ഞിരിപ്പൂ. നീണ്ടു ചുരുണ്ടേറെ വാച്ച തലമുടി വേണ്ട പോൽ കെട്ടാതടിക്കഴുത്തിൽ താറുമാറായി കിടക്കുന്നുണ്ടൊട്ടൊട്ടു പാറുന്നുമുണ്ട് അമ്മുഖാംബുജത്തിൽ. ഓലയിട്ടേറ്റം വടിഞ്ഞിപ്പോൾ ശൂന്യമായി ലോലമനോജ്ഞമാം കാതിഴകൾ തോളോളം തൂങ്ങുന്നു നല്ലാർമുഖശ്രീക്കു തോളകൾ പോലെ പഴയ മട്ടിൽ. നൂനമിവളിക്കുടിലിരിക്കലും ദീനയെന്നാലും ചെറുമിയല്ല. കോമളമായിളം മാന്തളിർ പോലൽപ്പം ശ്യാമളമാകിലും പൂവൽ മെയ്യും. ആഭയും മട്ടുമുടുപ്പും ഇവൾക്കുള്ളൊരാഭിജാത്യത്തിൻ്റെ മെച്ചമോതും. അത്തലാർക്കും വായിക്കുമിക്കാലം ചാളയിലിത്തയ്യർ വന്നു കുടുങ്ങിയെന്നാ. നത്തക്കുളത്തിൽ നിയതിയാൽ നീതമാം മുത്തിലുമോമനച്ചിപ്പി പോലെ. അയ്യോ ശരി നെറ്റി തിങ്കൾ കലയിലും മയ്യേൽ മിഴിപ്പൂങ്ക പോലത്തിലും. വാടാത്ത ചെന്തളിർ പോലെ മിനുത്തിന്നും പാടലമാമച്ചൊടികൾ മേലും. ഓടാതെ നിൽക്കും കടക്കണ്ണിൻ കോണിലും കേടറ്റ ലാവണ്യരാശിക്കുള്ളിൽ. ആടലിൻ വിത്തു കുഴിച്ചിട്ടിരിക്കുന്നു പാടവമുള്ള മിഴിക്കു കാണാം. വിണ്ടലത്തെങ്ങോ വിളങ്ങിയ താരമേ, കുണ്ടിൽ പതിച്ചു നീ കഷ്ടമോർത്താൽ. ഉന്നത ഭാഗ്യങ്ങളൊന്നും സ്ഥിരമല്ല, ഇന്നതിന്നാർക്കേ വരുവെന്നില്ല. ഭള്ളാർന്ന ദുഷ്ടമഹന്മതന്മാർക്കേറിക്കൊള്ളയിട്ടാർത്തഹോ തീ കൊളുത്തി. വെന്തുപോയോരു വമ്പിച്ച
മനയ്ക്കലെ സന്താനവല്ലിയാണി കുമാരി. കൊള്ളക്കാരൊട്ടാളെ വെട്ടിക്കൊല ചെയ്തും അള്ളാമതത്തിൽ പിടിച്ചു ചേർത്തും ഉള്ളിൽ നടക്കും തിരക്കിലിരുട്ടിലി പുള്ളിമാൻ കണ്ണിയാൾ ചാടിപ്പോന്നോൾ. നായാട്ടിനായി വളഞ്ഞ വനം വിട്ടു പായുന്നൊരൊറ്റമാൻ കുട്ടി പോലെ. വേകുന്ന സൗധം വെടിഞ്ഞു പറന്നു പോമേകയാം പ്രാവിൻ കിടാവു പോലെ. ആയാസമാർന്നിക്കുല കന്യഹ വിധി തായാട്ടിനാൽ വന്നി മാടം പുക്കാൾ. പാവമിപ്പെൺകൊടി ശാപം പിണഞ്ഞൊരു ദേവത പോലെ അധപ്പതിച്ചാൾ.